നമസ്കാരം. പ്രമുഖ കമ്പ്യൂട്ടർ ആക്സസറി നിർമ്മാതാക്കളായ കീക്രോൺ തങ്ങളുടെ ഉൽപ്പന്നനിര വിപുലീകരിക്കുന്നു. ലാപ്ടോപ്പുകളുടെയും ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറുകളുടെയും ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി പുതിയൊരു തണ്ടർബോൾട്ട് 5 ഡോക്കിംഗ് സ്റ്റേഷനുമായാണ് കമ്പനി എത്തിയിരിക്കുന്നത്. കമ്പനിയുടെ കീബോർഡുകളുടെ അതേ ഡിസൈൻ തത്വങ്ങൾ പാലിച്ചാണ് ഈ ഡോക്കിംഗ് സ്റ്റേഷനും നിർമ്മിച്ചിരിക്കുന്നത്. മെറ്റലിൽ നിർമ്മിച്ച ഈ ഡിവൈസിന് അലുമിനിയം സൈഡ് പാനലുകളാണുള്ളത്. 80 Gbps ഡാറ്റ സ്പീഡും 120 Gbps ബൂസ്റ്റ് മോഡും 140 വാട്ട് വരെ വേഗതയിൽ ഡിവൈസുകൾ ചാർജ് ചെയ്യാനുള്ള കഴിവും ഇതിന്റെ പ്രധാന സവിശേഷതകളാണ്. 3 തണ്ടർബോൾട്ട് 5 പോർട്ടുകൾ, മൈക്രോ SD സ്ലോട്ട്, ഇയർനെറ്റ് പോർട്ട്, 4 USB പോർട്ടുകൾ എന്നിവയും ഇതിലുണ്ട്. $35 ഇതിന്റെ വിപണി വില. തണ്ടർബോൾട്ട് 5 പോർട്ടുകളുള്ള കമ്പ്യൂട്ടറുകളുള്ളവർക്കും ഒരേസമയം മൾട്ടിപ്പിൾ മോണിറ്ററുകൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഡോക്കിംഗ് സ്റ്റേഷൻ അനുയോജ്യമായ ഒന്നാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.